ഓരവണ്ണം ചാനലിലേക്ക് സ്വാഗതം. ലാസ്റ്റ് വീക്ക് ഓവറോൾ സ്വിംഗ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരാഴ്ചയായിരുന്നു. കാരണം എല്ലാ സ്റ്റോക്കുകളും തന്നെ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഡിഫൻസ് സെക്ടറിലാണെങ്കിൽ അല്ലെങ്കിൽ പാരാസ് ഡിഫൻസ് ഒക്കെ നമുക്കറിയാം വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതേപോലെ തന്നെ നമ്മളുടെ ഫെർട്ടിലൈസർ സെക്ടറിൽ ഫാക്ട് ആയാലും NFL ആയാലും 30-40% ആണ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പ്രോഫിറ്റ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു സെക്ടറിനെ കുറിച്ചും ഇതിൻ്റെ ഉള്ളിൽ വരാനുള്ള പോസിബിൾ മൂവ്മെന്റ്സിനെ കുറിച്ചൊക്കെ നമ്മളുടെ യൂട്യൂബ് വീഡിയോയിലായാലും അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കൂടെയൊക്കെ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവൻ നമ്മളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തവരുടെ ഗ്രൂപ്പിലും നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതിൽ നിന്ന് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ആരെങ്കിലുമൊക്കെ നമ്മളുടെ ടിപ്സ് അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു എഡ്യൂക്കേഷണൽ വീഡിയോസ് വഴി എന്തെങ്കിലും പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു മോട്ടിവേഷൻ ആയിരിക്കും. ഇനി കഴിഞ്ഞ ആഴ്ച നമുക്ക് 4 ട്രേഡിംഗ് ഡേയ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അടുത്ത ആഴ്ച നമുക്ക് കാര്യമായിട്ടുള്ള ലീവോ ഇവൻസോ ഒന്നും തന്നെ ഇല്ല. ശനിയാഴ്ച നമുക്ക് GST കൗൺസിലിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന തീരുമാനങ്ങൾ ചില പർട്ടിക്കുലർ സെക്ടറിനൊക്കെ ചിലപ്പം പോസിറ്റീവോ നെഗറ്റീവ്സ് ഒക്കെ വന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ കോർപ്പ് ഗെയിമിംഗ് റിലേറ്റഡ് ആണ് അല്ലെങ്കിൽ കാസിനോ റിലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള ഒരു സെക്ടർ ഒരു കമ്പനിയാണ്. സോ അവരുടെ ഓൺലൈൻ ഗെയിമിങ്ങിന് GST എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടൊക്കെ ബാധിക്കാം. അപ്പം ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ന്യൂസ് ആയിട്ടുള്ളത്. അടുത്ത ആഴ്ച നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്റ്റോക്കുകളും അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലെവൽസ് എല്ലാം തന്നെ നമുക്ക് നോക്കാം. ഇത് നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ടാണ്. നമ്മൾ വീക്ക്ലി ചാർട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും നിഫ്റ്റി ചെറിയൊരു നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്തായാലും ആ ഒരു 23,500 എന്ന് പറയുന്ന ലെവൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സോ ഒരു ഓവറോൾ സൈഡ് വേസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ അപ്പർ സൈഡ് റെസിസ്റ്റൻസ് 24,000 ആണ്. ഇനി അതിൻ്റെ താഴെ നമുക്ക് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് 22,700 ആയിരിക്കും. നമ്മളുടെ 50 moving average ആയിരിക്കും നെക്സ്റ്റ് ഒരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുള്ളത്. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ഈ ഒരു ചാനൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് നമ്മളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തവരുടെ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പ്സ് ആണ്. ഇതിലൊക്കെ നമ്മൾ എഡ്യൂക്കേഷൻ പർപ്പസിന് പലതരത്തിലുള്ള സ്റ്റോക്കുകൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ റീസെൻ്റ്ലി എലിയൻ സജസ്റ്റ് ചെയ്തതാണ് ഇന്നലെ. ബട്ട് ഇന്ന് തന്നെ ഏകദേശം 14-15% ആ ഒരു സ്റ്റോക്ക് മൂവ് ചെയ്തു. എക്സിക്കോം നമ്മൾ ഇതിനു മുമ്പേ സജസ്റ്റ് ചെയ്തതാണ്, ഓൾമോസ്റ്റ് 85% റിട്ടേൺ തന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളുടെ അണ്ടറിൽ സർവോദയിലോ അപ് സ്റ്റോക്കിലോ ഒക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ നിങ്ങൾക്ക് താഴെ ലിങ്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് കോൺടാക്ട് നമ്മളെ ചെയ്യാവുന്നതാണ്. ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ അണ്ടറിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു യൂസർ ഐ ഡി അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ ആ ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാം. കാരണം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻസ്, ഇപ്പോൾ നമ്മൾ ഡിസ്കഷൻ ഗ്രൂപ്പിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻസ് ഡെയിലി നടക്കാറുണ്ട്. ഇപ്പോൾ June 21 ആണ്. നിങ്ങൾക്ക് നിരവധി കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. മേ ബി ഒരു നിങ്ങളുടെ ട്രേഡിങ്ങിന് ഇക്വിറ്റി സ്വിംഗ് ട്രേഡിംഗ് ആണ് പ്രധാനമായിട്ട് അതിനുള്ളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ സ്വിംഗ് ട്രേഡിങ്ങിനെയൊക്കെ വളരെ നല്ല രീതിയിൽ ചിലപ്പം ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ചാർട്ടിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നിഫ്റ്റി 23,500 ലെവലിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. വീക്ക്ലി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കാര്യമായിട്ടുള്ള സെല്ലിംഗ് ഒന്നും വന്നിട്ടില്ല. അവിടെ ഒരു സൈഡ് വൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പർ സൈഡ് നമുക്ക് 23,000-24,000 ആണ് നമ്മുടെ നെക്സ്റ്റ് റെസിസ്റ്റൻസ്. ലോവർ സൈഡിൽ നമുക്ക് ഈ ഒരു 23,000 സ്വാഭാവികമായിട്ടും സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. 23,000 താഴെ 22,700-22,800 ലെവലായിരിക്കും നമ്മളുടെ ഒരു പ്രധാന സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇനി നിഫ്റ്റി ബാങ്കിന്റെ കാര്യത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റി ബാങ്ക് വളരെ നല്ല രീതിയിൽ ലാസ്റ്റ് വീക്ക് പെർഫോം ചെയ്തു. വീക്ക്ലി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. ഈ ഒരു 51,000 എന്ന് പറയുന്ന സോൺ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും അപ്സൈഡ് പോകാനുള്ള സാധ്യത നമുക്ക് നിഫ്റ്റി ബാങ്കിലുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി CNX സ്മോൾ ക്യാപ്പിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സ്മോൾ ക്യാപ്പ് ബുള്ളിഷ് ആണ്. ഈവൻ ടുഡേ ഓൾസോ എന്താ പറയുക, ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആണ്. അത് നമ്മളുടെ പല സ്റ്റോക്കുകളിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം എൻഡ് ഓഫ് ദി ഡേ മാർക്കറ്റ് നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഓവറോൾ ബുള്ളിഷ് തന്നെയാണ്. മിഡ് ക്യാപ്പിൻ്റെ കാര്യത്തിൽ വരുമ്പോഴും ഇന്ന് ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എൻഡ് ഓഫ് ദി ഡേ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പല സ്റ്റോക്കുകളും രാവിലെ കയറിയിട്ട് പിന്നെ തിരിച്ചിറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ എന്നാലും ഓവറോൾ ട്രെൻഡ് ബുള്ളിഷ് ആണ്. പക്ഷേ ഇത്രയും റാലി ചെയ്തുകൊണ്ട്, ഈ ഒരു ലോവർ ലെവലിൽ നിന്ന് ഇത്രയും റാലി ചെയ്തുകൊണ്ട് തന്നെ
ഇവിടെ ഒരു സൈഡ് വേസോ അല്ലെങ്കിൽ ചെറിയൊരു പുൾ ബാക്ക് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ ഓർത്ത് വെക്കുക. എല്ലാ ദിവസവും ഇതേപോലെ തന്നെ പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്ത് പോകില്ല. അതുകൊണ്ട് തന്നെ കിട്ടിയതിൽ പാർഷ്യൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നമുക്ക് സ്വിംഗ് ട്രേഡിങ്ങിന് കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് സ്റ്റോക്ക് NFL ആണ്. NFL ഓൾറെഡി നമ്മൾ സജസ്റ്റ് ചെയ്യുകയും അവിടെ നിന്ന് ഒത്തിരി മുകളിലോട്ട് പോവുകയും ചെയ്തൊരു സ്റ്റോക്കാണ് അല്ലേ. ഏകദേശം നമ്മൾ ഈ ഒരു ലെവലിൽ നോട്ടിഫൈ ചെയ്തു, അതിനുശേഷം ഒരു ചെറിയൊരു കൺസൾട്ടേഷൻ തന്ന് നല്ല രീതിയിൽ മൂവ് ചെയ്തു. പക്ഷേ ഇതിൻ്റെ മന്ത്ലി ചാർട്ടിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫ്രഷ് ബ്രേക്ക് ഔട്ടിന് ഏകദേശം ഒരു 2007 മുതലുള്ള കഴിഞ്ഞ ഒരു 16-17 വർഷത്തെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ടിനുള്ളൊരു തയ്യാറെടുപ്പാണ്. മാത്രമല്ല മൊത്തത്തിൽ ഇപ്പം ഈ ഒരു സെക്ടർ മൊത്തത്തിൽ ബുള്ളിഷ് ആണ്. ഓക്കെ, ഈ മൊത്തത്തിൽ ഈ ഒരു സെക്ടർ നമുക്ക് ബുള്ളിഷ് ആണെന്ന് നിങ്ങൾക്കറിയാം. പലതരത്തിലുള്ള പോസിറ്റീവ് ന്യൂസ് വരുന്നു, ബഡ്ജറ്റ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ് NFL. ഈ ഒരു റെസിസ്റ്റൻസിലാണ് ഇപ്പോൾ ഒരു ഡിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ ഒരു പുൾ ബാക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ പുൾ ബാക്കിന് ശേഷം വെയിറ്റ് ചെയ്ത് ഒരു പുതിയ ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു കണ്ടിന്യൂഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. രണ്ടാമത്തെ സ്റ്റോക്കാണ് BPL. നമ്മൾ ഇതിനു മുൻപേ ഡിസ്കസ് ചെയ്തൊരു സ്റ്റോക്കാണ്, നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞ ഒരു സ്റ്റോക്കാണ്. കാരണം എത്ര ആൾക്കാർ ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അന്ന് നമ്മൾ വളരെ ലോവർ ലെവലിലാണ് പറഞ്ഞത് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഏകദേശം 2000 തൊട്ടുള്ള 25 വർഷത്തെ ഒരു ബ്രേക്ക് ഔട്ടാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് ബൈങ്ങിന് കൺസിഡർ ചെയ്യാം. മാത്രമല്ല ഓവറോൾ ഇലക്ട്രോണിക് സെക്ടർ ബുള്ളിഷ് ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. പല സ്റ്റോക്കുകളും കയറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ. അടുത്ത ഒരു സ്റ്റോക്കാണ് IREDA. ഈ ഒരു സ്റ്റോക്ക് ഇന്ത്യൻ റിന്യൂവൽ നമ്മൾ ഓൾറെഡി പണ്ടൊരിക്കൽ വീഡിയോ ഒക്കെ ചെയ്തതാണ്. എത്ര പേര് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഡെയിലി ചാർട്ടിൽ നമ്മളിവിടെ ഒരു ബ്രേക്ക് ഔട്ട് വരുന്നതിനെ കുറിച്ചും അവിടെ നിന്ന് ചെറിയൊരു ദിവസം കൊണ്ട് വളരെ ഷാർപ്പായിട്ടുള്ളൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തതിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു സ്റ്റോക്ക് വീണ്ടും ടോട്ടലി ഒരു സൈഡ് വേസിലോട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട്, നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ ഒരു ബ്രേക്ക് ഔട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. IREDA എന്ന് പറയുന്ന സ്റ്റോക്ക്, ഈ സ്റ്റോക്ക് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക. സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നാലാമത്തെ സ്റ്റോക്ക് XCC ആണ്, ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ. ഈ ഒരു സ്റ്റോക്ക് ഒത്തിരി കാലത്തെ ഒരു കൺസൾട്ടേഷന് ശേഷമാണ് ഇപ്പോൾ തിരിച്ച് കയറി വരുന്നത്, ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റിൽ നിൽക്കുന്നത്. ഏകദേശം നമ്മൾ ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2011 മുതൽ ഏകദേശം 14 വർഷത്തെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് ആണ് ഇവിടെ നടന്നിട്ടുള്ളത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം വളരെ നല്ല രീതിയിൽ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മേ ബി അടുത്ത ഒരു 70 അല്ലെങ്കിൽ 120 ലെവലിലോട്ടൊക്കെ ചിലപ്പം വർഷങ്ങളെടുത്തോ സമയങ്ങളെടുത്തോ വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ചും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ലേണിങ്ങിന് നിങ്ങൾക്ക് ഓക്കെ നിങ്ങളുടെ ലേണിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോക്കും കൺസിഡർ ചെയ്യാം. ഏകദേശം ഇതിൻ്റെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവലിലോട്ട് ഓൾമോസ്റ്റ് 128% ഇല്ല 130% നമുക്ക് ടാർഗറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ നെക്സ്റ്റ് റെസിസ്റ്റൻസ് 130% എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്ത ഒരു സ്റ്റോക്ക് നമുക്ക് റെയിൽടെൽ നമുക്ക് ആഡ് ചെയ്യാം. റെയിൽടെൽ ഓൾറെഡി നമ്മൾ എൻട്രി എടുക്കുകയും അതേപോലെ തന്നെ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. നമ്മളുടെ സ്വിംഗ് ട്രേഡിംഗ് കോഴ്സിലും ഗ്രൂപ്പിലൊക്കെ അതിനെക്കുറിച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്തില്ല, എൻട്രി എടുത്തു. ഇതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി നമ്മളുടെ കോഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സ്വിംഗ് ട്രേഡിംഗ് കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ സ്വിംഗ് ട്രേഡിംഗ് കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു സ്റ്റോക്ക് റെയിൽടെൽ, ഈ ഒരു സ്റ്റോക്കും നിങ്ങൾക്ക് ബൈങ്ങിന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ മുകളിലൊക്കെ ഷോർട്ട് ടൈമിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റ് തരാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മളിപ്പം ഡെയിലി ചാർട്ട് പ്രകാരമാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രകാരം ഒരു എന്താ പറയുക, ഒരു അടുത്തൊരു 20-25% ടാർഗറ്റ് വെക്കുക.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഇപ്പം റെയിൽടെല്ലാണ് ഡെയിലി ചാർട്ട് പ്രകാരമുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എച്ച് സി സി ആണ്, എച്ച് സി സി ഹയർ ടൈം ഫ്രെയിമിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 100% ഒക്കെ ടാർഗറ്റ് വരാനുള്ള അല്ലെങ്കിൽ മൂവ്മെന്റ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ബി പി എൽ ആണ്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഏതാണ്, എൻ എഫ് എൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എൻ എഫ് എൽ ലാർജ് ബ്രേക്ക് ഔട്ട് ആണ്, അതുകൊണ്ട് തന്നെ എൻ എഫ് എൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇന്ത്യൻ റിന്യൂവബിൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. നിരവധി സ്റ്റോക്കുകൾ ആക്ച്വലി ബ്രേക്ക് ഔട്ടിൽ ഈ ആഴ്ച നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ബി പി എൽ ഉണ്ട്, ബെൻസാലി എഞ്ചിനീയറിംഗ് പോളിമർ ഉണ്ട്, അതേപോലെ തന്നെ എലിൻ ഉണ്ട്. എലിൻ ഒക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളുടെ ഒരു ഗ്രൂപ്പിൽ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എലിൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എലിൻ ഇലക്ട്രോണിക്സ്, ഇലക്ട്രോണിക് സെക്ടർ ഓവറോൾ പോസിറ്റീവ് ആണ്. ഇപ്പം നമ്മൾ ബി പി എല്ലിന്റെ കാര്യം പറഞ്ഞപ്പോൾ, സോറി ബി പി എല്ലിന്റെ കാര്യം പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ഇലക്ട്രോണിക് സെക്ടർ ബുള്ളിഷ് ആണെന്നുള്ളത്. നിരവധി ഇലക്ട്രോണിക് സ്റ്റോക്കുകൾ മൂവ് ചെയ്യുന്നുണ്ട്. സോ സെക്ടോറിയൽ അനാലിസിസ് എങ്ങനെ നടത്തണം, അല്ലെങ്കിൽ സ്ട്രോങ് സെക്ടർ എങ്ങനെ കണ്ടുപിടിക്കണം എന്നൊക്കെ അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ആഴ്ചത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ലൈവ് ട്രേഡ് എടുക്കാതെ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പേപ്പർ ട്രേഡിന് വേണ്ടി യൂസ് ചെയ്യുക. ലൈവ് ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ഡിസിഷൻ്റെ പുറത്ത് എടുക്കുക. പ്രോപ്പർ ആയിട്ടുള്ള പൊസിഷൻ സൈസിങ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രോപ്പർ ആയിട്ടുള്ള പൊസിഷൻ സൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കാത്ത വളരെ മൈനർ ലോസിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പൊസിഷൻ സൈസിങ് ചെയ്യുക. പേഴ്സണലി എന്നോടൊരു ഡിഫോൾട്ടായിട്ട് പൊസിഷൻ സൈസിങ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാപിറ്റലിൻ്റെ 5% എന്ന് ഞാൻ നിങ്ങളോട് പറയും. അതായത് നിങ്ങളുടെ കയ്യിൽ 100,000 രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ സ്റ്റോക്കിൽ 5,000 രൂപ ഇടുക. ഞാൻ നിങ്ങളുടെ കയ്യിൽ 10,000,000 രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു സിംഗിൾ സ്റ്റോക്കിൽ 50,000 രൂപയിൽ താഴെ ഇടുക. ഇനി അതിന് മുകളിൽ ക്യാപിറ്റൽ ഉള്ളവരാണെങ്കിൽ എൻ്റെ സജഷൻ ഒരു സിംഗിൾ സ്റ്റോക്കിലോട്ട് 5% പകരം ഒരു 3% ഒക്കെ കൊണ്ടുവരും. അതായത് ഒരു 20 lakhs ക്യാപിറ്റൽ ഉള്ള ഒരാളാണ് പേഴ്സണൽ ട്രേഡ് ഒരു ട്രേഡിലോട്ട് കടക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു സിംഗിൾ സ്റ്റോക്കിൽ 50,000, അതായത് അപ്പോൾ എത്രയാണ്, 2.5% അല്ലെങ്കിൽ 3%, അതായത് ഒരു 60,000 രൂപ കൂടുതലൊക്കെ ഇടാതിരിക്കുക. അതാണ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു പൊസിഷൻ സൈസിങ്. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്ന ട്രേഡിംഗ് സ്റ്റൈൽ പ്രകാരമുള്ളൊരു പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ ഒരു കറക്ഷൻ വന്നു കഴിഞ്ഞാലും വലിയ രീതിയിൽ ബാധിക്കത്തില്ല. സ്റ്റോപ്പ് ലോസ് അടിച്ചാലും പിന്നെ സ്റ്റോക്കുകൾ വാങ്ങി കൂട്ടി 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 നമ്മുടെ പോർട്ട്ഫോളിയോ ഫുള്ളാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുക. സോ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.